ഹലോ എൻ്റെ എല്ലാ ചങ്കൂട്ടുകാർക്കും ഇന്നത്തെ ഡെയിലി വ്ളോഗിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിൽ സൈനിങ് ഓഫ് പറയാൻ വേണ്ടി മറന്നുപോയി. അപ്പോൾ സൈനിങ് ഓഫ് ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും പറയാം. രാവിലെ ഡ്യൂട്ടിക്ക് വന്ന് ഒടുക്കത്തെ റഷാണ്, ബിസി ഓൾവേസ് ബിസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ നിൽക്കുന്ന ഇവിടുത്തെ ബോയിലർ റൂമാണ് ഞാൻ നിങ്ങളിന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അധികം വലിച്ചു നീട്ടില്ലാണ്ട് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ ചെറിയൊരു ദുരിതം കൂടി ഞാൻ പറയാം. കാര്യം ഇന്നലെ ഞാൻ വീട്ടിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ ടോമി എന്ന് പറഞ്ഞ ഒരു പട്ടിയുണ്ട്. അവൻ നമ്മുടെ ചങ്കാണ്, നമ്മുടെ വീടിൻ്റെ കാവൽക്കാരനാണ്. ഞാൻ നമ്മുടെ നാട്ടിലില്ലാത്തപ്പോൾ എൻ്റെ പപ്പനെയും മമ്മേനെയൊക്കെ സംരക്ഷിക്കണ അവനപ്പോൾ നമ്മുടെ പപ്പക്ക് ഇപ്പോൾ ഈ അറ്റാക്ക് വന്നതിന് ശേഷം ഭക്ഷണങ്ങൾ ഈ നമ്മുടെ നോൺ വെജും ഒന്നും കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കണതിൽ ഒരു ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് നമ്മുടെ വീട്ടിൽ അങ്ങനെ വലിയ മീനും ഇറച്ചിയൊന്നും വാങ്ങിക്കാറില്ല ഇപ്പോൾ. അപ്പോൾ അവന് കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി നമ്മുടെ വീടിൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള ഒരു ചേട്ടൻ ഭക്ഷണം കൊടുത്തപ്പോൾ അവൻ്റെ തൊണ്ടയിൽ അത് കുടുങ്ങിയും തോന്നണം. അതും കണ്ടുകൊണ്ട് അവനെ കിടന്ന് ഉടുക്കത്തെ കരച്ചിലാണ്. അത് കേട്ടിട്ടാണ് ഇന്നലെ ഇന്നലെ ഭയങ്കര സങ്കടവുമായി ഭയങ്കര കരച്ചിലും വന്നു. അപ്പോൾ അവന് വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കണത്. അവനൊന്നും പറ്റില്ലെന്ന്. കാര്യം ഏകദേശം ഒരു 6-7 വർഷത്തോളമായി അവൻ്റെ ഫോട്ടോ എൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഗൈസ്, നമ്മുടെ ഹോട്ടലിലെ ബോയിലർ റൂമിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ കാണുന്നത് ഇവിടുത്തെ കോൾഡ് വാട്ടർ ബൂസ്റ്റർ പമ്പാണ്. കണ്ടില്ല, ഈ ബൂസ്റ്റർ പമ്പാണ് നമ്മുടെ കോൾഡ് വാട്ടർ എപ്പോഴും ബൂസ്റ്റ് ചെയ്ത് എല്ലാ ഫ്ലോറിലോട്ട് എത്തിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് ബൂസ്റ്റർ സോഫ്റ്റ്നർ വാട്ടറിൻ്റെ പാനലാണ്. അത് നമ്മുടെ ഫിൽട്രേഷൻ്റെ പാനലാണ്. അതായത് നമ്മൾ മേളിൽ കണ്ട ടാങ്കില്ലേ, അതിൽ വീഴുന്ന വെള്ളം ഈ വെള്ളത്തിന് പ്യൂരിഫൈ ചെയ്തിട്ടാണ് ഈ മോട്ടർ അടിച്ച് അതിൽ വിടുന്നത്. പിന്നെ ഈ കാണുന്നതാണ് വലിയ ബോയിലർ. കാര്യം കിച്ചണിലോട്ട് മാത്രം നമുക്ക് ചൂടുവെള്ളമുണ്ട്. അപ്പോൾ 2 ചൂടുവെള്ളത്തിന് വേണ്ടിയുള്ള ബോയിലറാണ് ഈ രണ്ടും കാണുന്നത്. ഇത് വാട്ടർ സോഫ്റ്റ്നർ. അതുകൂടാണ്ട് ഈ ബോയിലർ എങ്ങനെയാണ് ചൂടാക്കണം, അതായത് ഈ വെള്ളത്തിന് ചൂടാക്കുന്ന സിസ്റ്റം ഇവിടെ അവർ ഉപയോഗിച്ചേക്കുന്നത് ഗ്യാസ് സിസ്റ്റമാണ്. കണ്ട, ഈ 2 ഗ്യാസാണ്. ഗ്യാസ് വെച്ചിട്ടാണ് ഈ തണുത്ത വെള്ളത്തിന് ചൂടാക്കി ഈ ബോയിലറിൽ സേവ് ചെയ്ത് പിന്നെ സപ്ലൈ കൊടുക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകതയെ നമുക്ക് ഏറ്റവും പണിയുള്ളതാണ് ഈ ബോയിലർ. കാര്യം ഇവർ രണ്ടും കിച്ചണിന് മാത്രമേ ഈ ബോയിലർ കൊടുത്തിട്ടുള്ളൂ, ഗസ്റ്റ് റൂമിലില്ല. അതിനകത്ത് വാട്ടർ ഹീറ്റർ വെച്ചേക്കണം. അങ്ങനത്തെ ഒരു വലിയ മിസ്റ്റേക്കാണ് അവർ ചെയ്തേക്കണം. ഭയങ്കര ബുദ്ധിമുട്ടുമാണ് അത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ഗ്യാസാണ്. ഈ ഗ്യാസ് വെച്ചിട്ടാണ് വെള്ളത്തിന് ചൂടാക്കി വിടുന്നത്. ഇതാണ് അതിൻ്റെ പാനൽ, കൺട്രോൾ പാനൽ. ഇതിപ്പോൾ അണ്ടർ മെയിൻ്റനൻസ് ആണ്, അതാണ് ഇത് ഓഫ് ചെയ്ത് വെച്ചേക്കണം. ഈ ചൂടുവെള്ളത്തിന് സർക്കുലേഷൻ ചെയ്യുന്ന പമ്പ്. പിന്നെ ആ കാണുന്നതാണ് ആ ഗ്രീൻ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്, അതാണ് ഗ്യാസ് പാനൽ. അതും ഇപ്പുറത്ത് ചൂടുവെള്ളത്തിൻ്റെ ബൂസ്റ്റർ പമ്പാണ് ഇപ്പുറത്ത് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. സമയം അതിക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. 4:55 ആയി. ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇന്ന് ഒടുക്കത്തെ പണിയിലായിരുന്നു. എപ്പോൾ നോക്കിയാലും ഞാൻ എപ്പോൾ വ്ളോഗിന് അപ്പം കാർത്തികണ്ണം പോകും. എന്താണെന്ന് അറിയില്ല, എപ്പോൾ വീഡിയോ ചെയ്താലും കാർത്തികണ്ണം ഇങ്ങനെ പാസ്സാവും. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിൽ 200ാമത്തെ വീഡിയോ ആണ് ഇന്നത്തെ കൂടി അപ്ലോഡ് ചെയ്യണം. 116 ഷോർട്ട് വീഡിയോയും 83 വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതും കൂടി കൂട്ടുമ്പോൾ 84ാമത്തെ വീഡിയോ. അത് മൊത്തത്തിൽ 200 വീഡിയോ ആണ് നമ്മുടെ യൂട്യൂബ് ചാനലാവണത്. ഒരുപാട് സന്തോഷമായി. കാര്യം വെച്ചാൽ എന്നെ കൊണ്ട് ഇത്രയും വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും. അതിൽ 116 വീഡിയോയിൽ ഷോർട്സ് ഞാൻ അവിടെ നിന്നൊക്കെ സത്യം പറഞ്ഞാൽ കട്ടെടുത്തേക്കണ കുറച്ച് ചെറിയ ക്ലിപ്പുകൾ. പിന്നെ ബാക്കിയുള്ള 83 ഇന്നത്തെ കൂടി 84 വീഡിയോയും നമ്മുടെ ചാനൽ സ്വന്തമാക്കി ഉണ്ടാക്കിയ കണ്ടന്റാണ്. അപ്പോൾ എന്താ പറയുക, ഇന്നലത്തെ വീഡിയോയിൽ സൈനിങ് ഓഫ് പറയാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ പവറായിട്ട് സൈനിങ് ഓഫ് പറയാം. അപ്പോൾ നാളെ ഒരു സൂപ്പർ ഡെയിലി വ്ളോഗായിട്ട് വന്നേക്ക് വരും. മറ്റാരുമല്ല, നിങ്ങളെ സ്വന്തം നിഖിൽ സൈൻ ഓഫ് ചെയ്യുന്നു. പീസ് ആൻഡ് ബൂം.